ആത്മീയ താന്ത്രിക മാന്ത്രിക ജ്യോതിഷ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ജീവിത വിജയത്തിനും ഉയർച്ചയ്ക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചതയ നക്ഷത്രത്തിൻ്റെ പൊതുവായ എല്ലാ വിവരങ്ങൾ, അവരുടെ ഓരോ ദശാകാലങ്ങളും ആ ദശാകാലങ്ങളിൽ അനുഷ്ഠിക്കേണ്ടതായിരിക്കുന്ന വഴിപാടുകളും കർമ്മങ്ങളും വിവാഹത്തിന് അനുകൂലമായിരിക്കുന്ന നക്ഷത്രങ്ങളും അനുകൂലമായ രത്നങ്ങളും അതുപോലെ അനുകൂലമായ നിറങ്ങൾ, തീയതികൾ, ദിവസങ്ങൾ, ഇങ്ങനെ എല്ലാ വിഷയവും നമ്മളിതിൽ കൂടെ ചർച്ച ചെയ്യുകയാണ്. അനുകൂലമായ തൊഴിൽ മേഖലകളും നമ്മളിതിൽ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ചതയം എന്ന് പറയുന്നത് ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്കായി പരിഗണിക്കപ്പെടുന്ന 27 നക്ഷത്രങ്ങളിൽ 24-ാമത്തെ നക്ഷത്രമാണ്. സംസ്കൃതത്തിൽ ഇതിന് ശതവിക്ഷ എന്ന് അറിയപ്പെടുകയും ചെയ്യുന്നുണ്ട്. വശീകരണ ശക്തിയുള്ള കണ്ണും നീണ്ടു വിടർന്ന മൂക്കും ഇവരെ മറ്റുള്ളവരിൽ നിന്നും വേർതിരിച്ച് നിർത്തുന്നുണ്ട്. ചതയ നക്ഷത്രത്തിൽ പിറന്നവരെ ആശ്രിത വത്സരരും ശുദ്ധഹൃദയമുള്ളവരും ആയിട്ടാണ് കാണപ്പെടുന്നത്. അല്പം മുൻകോപമുള്ള ഇവർ ഹൃദയാലുക്കളാണ്, അതുപോലെ തന്നെ സ്നേഹസമ്പന്നരുമായിട്ടിരിക്കുന്ന ആൾക്കാരാണ്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സഹായം അഭ്യർത്ഥിച്ചു വരുന്നവരെ എന്ത് വില കൊടുത്തും സഹായിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഇവർ സ്വതന്ത്ര ചിന്താഗതിയുള്ളവരും സ്ഥിരമായിട്ട് പ്രവർത്തിക്കുന്നവരും കുലീനതയുള്ളവരുമായിട്ടാണ് കാണുക. പിതാവിനേക്കാൾ മാതാവിനോടായിരിക്കും ഇവർക്ക് സ്നേഹം കൂടുതൽ. ഈ പാരമ്പര്യം, പ്രാചീന ശാസ്ത്രങ്ങൾ എന്നിവയോട് ഇവർക്ക് ആഭിമുഖ്യം വളരെ കൂടുതലാണ്. ആത്മീയമായ മനസ്സിന് ഉടമകളായിരിക്കും ഇവർ. ആരോടും എന്തും തുറന്നു പറയുന്ന സ്വഭാവമായിരിക്കും ഇവരുടേത്. ഇതവർക്ക് വളരെയധികം ശത്രുക്കളെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. എന്നാൽ ഇവരെ ഈ ശത്രുക്കളെയൊക്കെ പരാജയപ്പെടുത്താനുള്ള ഒരു സഹജമായ കഴിവും ഇവർക്കുണ്ട്. അതുപോലെ ഇവർ സാഹസികമായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നതിന് മടിക്കാറുമില്ല. ദുഃഖ സ്വഭാവം ഇവരുടെ മുഖത്ത് സാധാരണ നേലിക്കുമെന്നാണ് പറയപ്പെടുന്നത്. എത്രയുണ്ടായാലും ഒന്നുമില്ലാത്തവനെ പോലെ മാത്രമേ ഇവർ പെരുമാറാറ് പതിവുള്ളൂ. പൊതുവെ സ്വതന്ത്ര ചിന്താഗതിയും അധ്വാനശീലവും ഉള്ള ആൾക്കാരാണ് ചതയ നക്ഷത്രക്കാർ. എന്നാൽ പല കാര്യങ്ങളിലും വല്ലാതെ അലസത കാണിച്ചു കളയുകയും ചെയ്യും. ആന്തരികമായ ഒരു ധീരത ഇവർക്ക് നന്നായിട്ടുള്ളതുകൊണ്ട് ശത്രുക്കളെ പരാജയപ്പെടുത്താനായിട്ട് അവർ വളരെ സമർത്ഥരുമായിരിക്കാറുണ്ട്. ഈ മുന്നോട്ട് കുതിക്കുക എന്നുള്ളതിനാണ് ഇവർക്ക് എപ്പോഴും താല്പര്യം ഉണ്ടാവുക. ഒരിക്കലും തോറ്റുപോകാൻ ഇവർ ഇടവരുത്തത്തില്ല. അതുപോലെ ജീവിതത്തിൽ വിജയങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കുന്നതിന് വേണ്ടി എപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സാമ്പത്തികമായും ഔദ്യോഗികപരമായും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സ്വഭാവം ഇവർക്കുണ്ട്. ഒരിക്കലും പ്രതിസന്ധികളിൽ അവരെ തളരത്തില്ല. അതുകൊണ്ട് തന്നെ ചതയ നക്ഷത്രം അത്ര മോശമല്ല എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതിശയിക്കത്തക്ക ഓർമ്മശക്തിയും തിളക്കവുമുള്ള പ്രവൃത്തികളാണ് ഇവർ ചെയ്യാറുള്ളത്. അന്തസ്സും ആഭിജാത്യവുമുള്ള കുടുംബത്തിലെ അംഗമായിരിക്കും കൂടുതൽ ചതയ നക്ഷത്രക്കാരും. ഇവർ സത്യം നിലനിർത്തി ജീവിക്കുന്നവരായിരിക്കും. ഇതിനുവേണ്ടി സ്വന്തം ജീവിതം തന്നെ ഇവരെ സമർപ്പിക്കുകയും ചെയ്യും. ഈ തത്വത്തിൽ നിന്നും വ്യതിചലിക്കുന്നവരുമായിട്ടുള്ള സഹകരണം പോലും ഇവർ വേണ്ടാന്ന് വെച്ച് കളയും. നിസ്വാർത്ഥ സേവനമാണ് ഇവരുടെ ഒരു ലക്ഷ്യം തന്നെ. ഇവർ പിടിക്കുന്ന കാര്യത്തിൽ തന്നെ ഇവരെ ഉറച്ചു നിൽക്കും. കടുകിട മാറത്തില്ല. സ്വന്തം അഭിപ്രായത്തിൽ നിന്ന് ഇവരൊരിക്കലും വ്യതിചലിക്കാറുമില്ല. മറ്റുള്ളവർക്ക് അവരെ മാറ്റിയെടുക്കാനും കഴിയത്തില്ല. വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണവർ. ചതയ നക്ഷത്രക്കാർ ഒരിക്കലും ജീവിതത്തിൽ പ്രശ്നങ്ങളിൽ ഇവർ ചെന്ന് ചാടുകയില്ല. വ്യത്യസ്തമായി ചിന്തിക്കുന്നവർക്ക് പ്രാധാന്യം നൽകുന്നവരാണിവർ. ചതയ നക്ഷത്രക്കാർ പല പ്രത്യേകതകളും കൊണ്ട് നടക്കുന്നവരായിരിക്കും. ഇവർക്ക് പുസ്തകങ്ങൾ വായിക്കുക, അറിവുള്ളവരായി സംസാരിക്കുക, പ്രഭാഷണത്തിൽ താല്പര്യമുണ്ടാകുക എന്നിവ ഒരു ഇഷ്ടവിനോദങ്ങളായിട്ട് നമുക്ക് കാണാം. ഈ ചതയ നക്ഷത്രക്കാരെ ആർക്കും മനസ്സിലാക്കാൻ കഴിയത്തില്ല. എത്രയൊക്കെ പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉണ്ടായാലും അതിനെക്കുറിച്ച് അവർ ചിന്തിക്കുകയില്ല. ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതിനാണ് അവരെല്ലാം ശ്രദ്ധിക്കുക. ഇവർ ജീവിതത്തിൽ ഒരുപാട് നിഗൂഢതകൾ വെച്ച് പുലർത്താൻ ശ്രമിക്കുന്നവരാണ്. മറ്റുള്ളവരെ മനസ്സിലാക്കുന്നതിനുള്ള കഴിവ് ഇവർക്ക് വളരെയധികമുണ്ട്. മറ്റുള്ളവരെന്താണ് ഡിമാൻഡ് ചെയ്യുന്നത് അത് നൽകുന്നതിന് ഇവർക്ക് സാധിക്കുകയും ചെയ്യും. എന്നാൽ മറ്റുള്ളവർക്ക് മുന്നിൽ അന്തർമുഖനായി നിൽക്കുന്ന വ്യക്തികളായിരിക്കും ഈ ചതയ നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഇവരോട് ഇടപെടുമ്പോൾ സ്വല്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എപ്പോൾ എങ്ങനെയാണ് ഇവർ പ്രതികരിക്കുക എന്ന് നമുക്ക് പറയാൻ കഴിയത്തില്ല.
നിസ്സാര കാര്യങ്ങൾക്ക് സ്വന്തം രക്തബന്ധങ്ങളുമായിട്ട് പോലും അവർ പിണങ്ങിക്കളയും. ചതയ നക്ഷത്രക്കാർക്ക് അമ്മയോടായിരിക്കും സ്നേഹം കൂടുതലുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുന്നതിനവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യും. ഒരിക്കലും അമ്മയുടെ കാര്യത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്ക് അവർ തയ്യാറാകത്തില്ല. അതുപോലെ സൗഹൃദമായിരിക്കും അവരുടെ മറ്റൊരു വീക്ക്നെസ്. വളരെയധികം ആദർശശാലികളായിരിക്കും അവർ. അതുകൊണ്ട് തന്നെ അവരോട് ഇടപെടുമ്പോൾ അനാവശ്യമായിട്ട് നമ്മൾ സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. ജീവിതത്തിലെ പല കാര്യങ്ങളിലും അവർ ധാരാളം കഴിവുള്ളവരും ബുദ്ധിസാമർത്ഥ്യമുള്ളവരായിരിക്കും. മനസ്സ് വളരെയധികം അവരുടെ മൃദുവായിരിക്കും. എന്നാൽ ഗുണദോഷ സമ്മിശ്രമായ ഒരു മനസ്സിന് ഉടമകളായിരിക്കും അവർ. ഇവരെ പ്രകോപിപ്പിച്ചാൽ ഇവർ ശരിക്കും ഒരു വേട്ടപ്പട്ടിയുടെ കൂട്ട് ആയിരിക്കും, അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് തിരിയും. എന്നാൽ കോപം ശമിക്കുമ്പോൾ എത്രയും താഴേക്ക് ഇറങ്ങി വന്ന് തണുക്കുകയും ചെയ്യും. പൊങ്ങച്ചത്തിനും ആഡംബരത്തിനും വിശ്വസിക്കാത്തവരാണവർ. ഇവരുടെ കഴിവുകളെ പ്രകടമാക്കാനായിട്ട് ഇവർക്കുള്ളിൽ ഒരു ചാഞ്ചല്യമുള്ളവരാണിവർ. 34 വയസ്സ് വരെ ഏറെക്കുറെ ദുരിതം നിറഞ്ഞ ജീവിതമായിരിക്കും ചതയ നക്ഷത്രക്കാരുടെ. അതിനുശേഷമേ ഇവർക്ക് ഉയർച്ച ഉണ്ടാകാറുള്ളൂ. ആർക്കും സംരക്ഷണം നൽകുന്നതിന് അവർ തയ്യാറാകും. ജീവിതത്തിൽ ആദ്യകാലത്ത് പല ക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വരുന്നവർ ക്രമേണ അഭിവൃദ്ധി പ്രാപിക്കുകയും കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ സന്നദ്ധരാകുകയും ചെയ്യും. അതുപോലെ തന്നെ ലോകപരിജ്ഞാനമുള്ളവരെ ആളെ അറിഞ്ഞ് പെരുമാറുന്നതിലും സുഖദുഃഖങ്ങളെ സമചിത്തതയോടെ കാണുന്നതിലും ഒരു പ്രത്യേക കഴിവ് പ്രകടിപ്പിക്കും. ഇവർക്ക് ജ്യോതിഷവും സൈക്കോളജിയും തിരുമ്മലും ഒക്കെ വളരെയധികം യോജിച്ച പ്രവൃത്തികളാണ്. ഇത് കാരണം മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ തീർത്തും പരിഹാരം നിർദ്ദേശിക്കാനും വളരെയധികം ഉള്ളൊരു കഴിവ് ഇവർക്കുണ്ട്. ചെറുപ്പത്തിലെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഓരോന്നിലും ഇടപെടുന്നതിൽ ഇവരെ ശ്രേഷ്ഠത കണ്ടെത്തുന്നവരുമാണ്. ഈ നാളുകാരുടെ ദാമ്പത്യ ജീവിതം അത്ര വിജയമായിരിക്കത്തില്ല. വിവാഹത്തിന് കാലതാമസം വരാം. ജീവിത പങ്കാളിയുമായിട്ട് ഇടയ്ക്കിടെ അഭിപ്രായ വ്യത്യാസത്തിനിടയുണ്ടാകാം. അസ്വസ്ഥമായ ഒരു കുടുംബജീവിതമോ വേർപാടുള്ള ജീവിതമോ ഒക്കെ പലർക്കും ഉണ്ടാകാനും ഇടയുണ്ട്. എന്നാൽ ഗ്രഹനിലയിലെ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ മാറ്റം ഉണ്ടാകാം. നക്ഷത്രാധിപൻ രാഹുവും രാശ്യാധിപൻ ശനിയും നക്ഷത്ര ദേവത വരുണനുമാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇവർ പൊക്കമുള്ളവരും സൗന്ദര്യവതികളുമായിരിക്കും. ഇവർ വളരെ ശാന്തരായിരിക്കും. ചിലപ്പോൾ വലിയ ദേഷ്യക്കാരിയായിട്ട് മാറുകയും ചെയ്യും. ഈശ്വരവിശ്വാസിയും മതകാര്യങ്ങളിൽ താല്പര്യമുള്ളവരായിരിക്കും. ഈ ദേഷ്യക്കൂടുതൽ കാരണം ഇവർ വീട്ടിൽ വഴക്കുകൾ ഉണ്ടാക്കാനും കാരണമാകും. അത് കാരണം വീട്ടിൽ അശാന്തിയും മാനസികമായ ദുഃഖങ്ങളുമൊക്കെ ഉണ്ടാകാൻ ഇടയുണ്ടാകാറുണ്ട്. മാതൃപിതൃഗുണവും സഹോദരങ്ങളിൽ നിന്നുള്ള ഗുണഫലവും അവർക്ക് വളരെ കുറവായിട്ടേ ഉണ്ടാകാറുള്ളൂ. അധ്വാനശീലരാണെങ്കിലും പൊതുവേ ഒരു അലസ മനോഭാവം ഇവർക്കുണ്ടാകും. രഹസ്യം സൂക്ഷിക്കാൻ വളരെ മിടുക്കരാണവർ. തീരുമാനത്തിൽ നിന്ന് അവരൊട്ടും പിന്തിരിയത്തില്ല. മുൻകോപികളാണെങ്കിലും വളരെ ശുദ്ധാത്മാക്കളാണവർ. ആരോടും അഹിതമായോ അവരെ പിണക്കുകയോ ഇവർ ചെയ്യില്ല. ആരോടെങ്കിലും അപ്രിയം തോന്നിയാൽ അത് വ്യക്തമാക്കാതെ ഒതുങ്ങി അങ്ങ് മാറിപ്പോകുന്ന ആൾക്കാരാണ് സ്ത്രീകൾ. സഹായം അന്വേഷിച്ചു വരുന്നവരോട് വളരെ ദയ കാണിക്കുന്നവരുമാണ്. കുടുംബത്തിലുള്ളവരെയും പൊതുജനങ്ങളിലും ആവശ്യമില്ലാതെ അവരെ തെറ്റിദ്ധരിക്കാറുണ്ട്. സ്ത്രീകൾ ദേവന്മാരെയും ഗുരുജനങ്ങളെയും ആദരിക്കുന്നതിൽ വളരെ താല്പര്യം പ്രകടിപ്പിക്കാറുണ്ട്. ഇവർ സ്വജനങ്ങളിൽ വെച്ച് ഏറ്റവും ഉയർന്ന പദവിയിൽ എത്തുന്ന ആൾക്കാരുമായിരിക്കും. ഈ മുൻകോപമൊക്കെ ഉണ്ടെങ്കിലും ഈ പല കാര്യങ്ങളും പുറത്ത് കാട്ടാതെ മനസ്സിലങ്ങ് സൂക്ഷിച്ചു വയ്ക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്. ഔദാര്യവും അതുപോലെ സർക്കാരപ്രിയത്വവും ഇവർക്ക് വളരെയധികം കൂടുതലാണ്. സഹായം അഭ്യർത്ഥിക്കുന്നവർക്ക് അത് നൽകുന്നവരാണിവർ. ആദർശം മുറുകെ പിടിക്കുന്നത് കാരണം പല കഷ്ടനഷ്ടങ്ങളും ഇവർക്ക് അനുഭവിക്കേണ്ടി വരാറുണ്ട്. ബന്ധുക്കളുമായിട്ട് ഒരുമിച്ച് കഴിച്ചു കൂട്ടാൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ് ഭൂരിഭാഗവും. ഭർത്താവ് തൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കുചേരണമെന്ന് ഇവർക്ക് വളരെ നിർബന്ധ ബുദ്ധിയുണ്ടാകും. സഹോദരന്മാരെ കൊണ്ട് അങ്ങേയറ്റം മാനസികമായ പീഡനങ്ങൾ അനുഭവിക്കേണ്ടതായി വരാറുണ്ട് പലർക്കും. അച്ഛനിൽ നിന്നും ഒരു സ്നേഹമോ സഹായമോ പലർക്കും ലഭിക്കാറുമില്ല. അമ്മയിൽ നിന്നായിരിക്കും കൂടുതലും സ്നേഹവും ആദരവും ഇവർക്ക് ലഭിക്കുന്നത്. സ്വന്തക്കാരിൽ നിന്നും അടുത്തിടപെടുന്നവരുമായിട്ടൊക്കെ ധാരാളം പ്രശ്നങ്ങൾ ഇവർക്ക് നേരിടേണ്ടതായിട്ട് വരാറുമുണ്ട്. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ഇവർക്ക് വേണ്ട സഹായങ്ങളും ഇവരെ ചെയ്തു കൊടുക്കുകയും ചെയ്യും. വിവാഹ ജീവിതം പൊതുവേ ഇവരുടെ മോശമായിരിക്കാറാണ് പതിവ്. വ്യാഴവും ശനിയും നല്ല പൊസിഷനിലല്ലെങ്കിൽ വിവാഹബന്ധം വേർപെടുത്തേണ്ടതായിട്ട് പോലും വരാം. അതുപോലെ വൈധവ്യം പോലും സംഭവിക്കുന്നതായിട്ടും വരാറുണ്ട്. കുടുംബജീവിതം ഒരിക്കലും അങ്ങനെ സുഖകരമായിരിക്കാറില്ല പലർക്കും.
എന്നാൽ നല്ല രീതിയിലുള്ള ഗ്രഹനിലകളുള്ളവർക്ക് വ്യത്യാസങ്ങളും കിട്ടാറുണ്ട്. ആരോഗ്യം അവരുടെ പൊതുവെ മെച്ചമായിരിക്കും. വാദസംബന്ധമായ രോഗങ്ങളും മൂത്രാശയ രോഗങ്ങൾക്കൊക്കെ ഇവർക്ക് സാധ്യത കൂടുതലാണ്. വളരെ ഗൗരവതരമായ രോഗവീടുകളൊന്നും ഇവരെ അധികം അലട്ടാറില്ല. ഇവരുടെ ജനനം രാഹുർദശയിലാണ്. ശരാശരി നമ്മളൊരു 9 വർഷം രാഹുർദശയായിട്ട് കണക്കാക്കി വേണം ചിന്തനം നടത്താനായിട്ട്. അപ്പോൾ ബാലാരിഷ്ടതകളും അലസതകളും ആരോഗ്യക്കുറവും അപകടങ്ങളും രോഗവീടുകളും ഒക്കെ ഒരലട്ടുന്ന കാലമായിരിക്കാം. അച്ഛനമ്മമാർക്കും ഈ ദുരിതങ്ങളൊക്കെ ബാധിക്കാനിടയുണ്ട്. അവർക്കും എല്ലാ രീതിയിലുള്ള ഒരു ജീവിതത്തിലും ഒക്കെ ഒരു എഴച്ചിലും അസ്വസ്ഥതകളും ജീവിതത്തിൽ കുടുംബജീവിതത്തിലൊക്കെ ഒരു സമാധാനക്കുറവും ഒക്കെ ഉണ്ടാകാറുണ്ട്. ശിവക്ഷേത്ര ഭജനവും സർപ്പക്ഷേത്രങ്ങളിൽ ദർശനവും വഴിപാടുകളും മൃത്യുഞ്ജയ മൃതസഞ്ജീവിനി തുടങ്ങിയ യന്ത്രധാരണവും അഷ്ടനാഗപൂജ മൃത്യുഞ്ജയോഗം തുടങ്ങിയ കർമ്മങ്ങളും ഒക്കെ ഇതിന് ദോഷപരിഹാരമായിട്ട് ചെയ്യാവുന്നതാണ്. തുടർന്ന് 25 വയസ്സ് വരെയുള്ളത് വ്യാഴദശാകാലമാണ്. വളരെ നല്ല കാലമായ ഈ 16 വർഷം ഇവരെ ആരോഗ്യം, വിദ്യാഗുണം, ജീവിതത്തിൽ ഉയർച്ച, തൊഴിലൊക്കെ ലഭിക്കാത്തവർക്ക് തൊഴിൽ ലഭിക്കുക, ആരോഗ്യപരമായിട്ട് നല്ല ഒരു മെച്ചപ്പെട്ട അവസ്ഥയും ഒക്കെ കിട്ടുന്നൊരു ഇതായിരിക്കും. അതുപോലെ കലാരംഗത്തും രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ രംഗത്തും ഒക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് വളരെയധികം ശോഭിക്കാൻ പറ്റുന്ന ഒരവസ്ഥയും കൂടെ ആയിരിക്കും ഇത്. വിഷ്ണുക്ഷേത്ര ഭജനവും ഗണപതി ക്ഷേത്ര ഭജനവും ശ്രീകൃഷ്ണ ക്ഷേത്ര ഭജനവും വ്യാഴാഴ്ചകളിൽ വിഷ്ണുവിനെ തൊഴുന്നതും അതുപോലെ നിത്യവും അഷ്ടാക്ഷരം ജപിക്കുന്നതും ൊക്കെ ഈ സമയത്ത് വളരെ നല്ലതായിരിക്കും. രാജഗോപാലൻ സുദർശനം തുടങ്ങിയിട്ടുള്ള യന്ത്രങ്ങളൊക്കെ ധരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. സുദർശനഹോമം, വിഷ്ണുപൂജ തുടങ്ങിയിട്ടുള്ള കർമ്മങ്ങൾ ഗ്രഹത്തിൽ വെച്ച് കഴിക്കാൻ കഴിയുന്നവർ കഴിപ്പിക്കുന്നതും വളരെ നല്ലതായിരിക്കും. 44 വയസ്സ് വരെയുള്ള ശനിദശയവർക്ക് സമ്മിശ്രമായ ഫലങ്ങൾ നൽകുന്ന കാലമാണ്. ആരോഗ്യലാഭവും ബന്ധുജന സമാഗമവും വ്യാപാരത്തിലെ അഭിവൃദ്ധിയൊക്കെ ഉണ്ടെങ്കിലും ചില ശത്രുദോഷങ്ങളും കടബാധ്യതകളും മോഷണ അപവാദങ്ങളും ഒക്കെ പല രീതിയിലുള്ള ചില ദുരിതങ്ങളും ഈ സമയത്ത് അവർക്ക് കിട്ടാനിടയുണ്ട്. ശനിക്ക് പ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ വളരെയധികം ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അതിന് ശനിപ്രീതികരമായിട്ടുള്ള കർമ്മങ്ങൾ എന്തൊക്കെയാണെന്നുള്ള രീതിയിലൊരു വീഡിയോ നമ്മൾ ഇതിനകത്ത് എൻ്റെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ ആ ശനിപ്രീതി എങ്ങനെ ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ ശാസ്താവ് ഹനുമാൻ ഗണപതി ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുന്നത് വളരെ അനുകൂലമായ ഫലങ്ങളെയൊക്കെ തരും. ഹനുമത് യന്ത്രം, ഗണപതി യന്ത്രം എന്ന് തുടങ്ങിയിട്ടുള്ള യന്ത്രങ്ങളാണ് ഈ സമയത്ത് അവർ ധരിക്കുന്നത് നല്ലത്. ഇന്ദ്രനീലൻ രത്നം ധരിക്കുന്നത് ഈ ശനിദശാകാലത്ത് വളരെ പ്രയോജനപ്രദമായിരിക്കും. അതുപോലെ തന്നെ ദോഷനിവൃത്തിക്കായിട്ട് ഗ്രഹശാന്തി, നവഗ്രഹ പൂജ, മൃത്യുഞ്ജയഹോമം, ഗണപതി ഹോമം ഇങ്ങനെയൊക്കെയുള്ള പല കർമ്മങ്ങളും നമുക്ക് ഗ്രഹത്തിൽ വെച്ച് നടത്താനും കഴിയും. അതും വളരെയധികം അനുകൂലമായ ഫലങ്ങളെയൊക്കെ ഉണ്ടാക്കിത്തരും. 61 വയസ്സ് വരെ ബുധൻ്റെ ദശാകാലമാണ്. മനോസുഖവും ശരീരസുഖവും ഭാഗ്യലബ്ധിയും സമൂഹത്തിലെ അംഗീകാരവും ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലുള്ള ഉയർച്ചയും എല്ലാം ഇവർക്ക് കിട്ടുന്ന ഒരു കാലമായിരിക്കാം ഈ ബുധൻ്റെ ദശാകാലം. അത് വളരെയധികം സൽഗുണങ്ങൾ കിട്ടുന്ന ഒരു കാലമാണ്. അപ്പോൾ ഈ സമയത്ത് നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ബുധന് പുഷ്പാഞ്ജലി, ശ്രീകൃഷ്ണ വിഷ്ണുക്ഷേത്ര ഭജനങ്ങൾ, വൈഷ്ണവമായിട്ടുള്ള യന്ത്രങ്ങളുടെ ധാരണങ്ങൾ, വിഷ്ണുപൂജ, നവഗ്രഹ പൂജ, സത്യനാരായണ പൂജ തുടങ്ങിയിട്ടുള്ള കർമ്മങ്ങളൊക്കെ കഴിപ്പിക്കുന്നത്, ഗ്രഹശാന്തി ഹോമമൊക്കെ വളരെ നല്ലതാണ്. ഈ ഒരു ബുധൻ്റെ ഗുണങ്ങളെ വളരെയധികം പരിപോഷിപ്പിച്ച് നമുക്ക് കിട്ടാനിടയുണ്ടാക്കും. പിന്നീടുള്ള 68 വയസ്സ് വരെയുള്ള കേതുർദശ വളരെ ശത്രുബാഹുല്യമൊക്കെ ഉണ്ടാക്കുകയും ബന്ധുജനങ്ങളിൽ നിന്ന് വിരോധങ്ങളുണ്ടാക്കുകയും ഈ മദ്യാസക്തികളും അതുപോലുള്ള ദുർഗുണങ്ങളും ഒക്കെ ഒത്തിരി ഉണ്ടാക്കുന്ന ഒരു കാലമായിരിക്കും. സ്വഭാവ ദൂഷ്യവും കലഹപ്രിയത്വവും അഹങ്കാരവും ഒക്കെ ഇവർക്ക് ഉണ്ടാകുന്ന ഒരു കാലമാകാം. അതുപോലെ രോഗപീഠകളും കടബാധ്യതകളും ഒക്കെ ഒത്തിരി അലട്ടുന്ന ഒരു സമയവും കൂടെ ആവാം ഈ കേതുർദശാകാലം. പരിഹാരമായിട്ട് ദേവീക്ഷേത്രങ്ങളിലൊക്കെ പ്രത്യേകമായിട്ടുള്ള ഭജനങ്ങൾ, നവഗ്രഹ ക്ഷേത്രങ്ങളിലൊക്കെ പോയി കേതുവിന് പ്രത്യേകമായിട്ട് പുഷ്പാഞ്ജലി കഴിപ്പിക്കുക, അതുപോലെ സർപ്പക്ഷേത്രങ്ങളിലൊക്കെ വഴിപാട് കഴിപ്പിക്കുക, ശാക്തമായ യന്ത്രധാരണങ്ങൾ, പ്രത്യേകിച്ച് പ്രത്യങ്കര പോലുള്ള ശത്രുസംഹാര യന്ത്രങ്ങളൊക്കെ ധരിക്കുന്നത് നല്ലതാണ്. ഭദ്രകാളി പൂജ, ഭഗവതി സേവ, പ്രത്യങ്കര ഹോമം, ഗ്രഹശാന്തി തുടങ്ങിയുള്ള കർമ്മങ്ങളും ഈ കേതുദശയുടെ ദുരിതങ്ങളെ ഇവർക്ക് ഒത്തിരി കുറഞ്ഞു വരാനായിട്ട് കാരണമാക്കും. പിന്നീടുള്ള 20 വർഷം, അത് എല്ലാപ്പോഴും പറയുന്ന പോലെ തന്നെ പ്രായമായി കഴിഞ്ഞ് കിട്ടുന്ന ശുക്രദശ, അത് വളരെ നല്ലൊരു കാലമായിരിക്കും. ആ സമയത്ത് മനോസുഖവും സൗഭാഗ്യങ്ങളും സ്വസ്ഥതയും എല്ലാം നമുക്ക് കിട്ടുന്ന ഒരു കാലമായിരിക്കും. ബന്ധ്യനങ്ങളിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും പുത്രപൗത്രന്മാരിൽ നിന്നും ഒക്കെ വളരെയധികം ഗുണങ്ങൾ കിട്ടുന്ന ഒരു കാലമായിരിക്കും ഈ ശുക്രദശ. അപ്പോൾ ആ സമയത്ത് കഴിയുന്നത്ര
ഗണപതിയെ പ്രാർത്ഥിക്കുന്നത് വളരെ ഉപയോഗപ്രദമാണ്. അതുപോലെ ഗണപതി ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തുക, ദേവീ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, അതൊക്കെ ആരോഗ്യത്തിനനുസരിച്ച് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. മഹാഗണപതി യന്ത്രം, ധന്വന്തരി സുദർശനം തുടങ്ങിയിട്ടുള്ള യന്ത്രങ്ങളൊക്കെ ധരിക്കുന്നത് ഈ രോഗപീഠകളൊന്നും വരാതെ അലട്ടാതെ സ്വസ്ഥമായിട്ട് നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിക്കും. ഗ്രഹത്തിൽ വെച്ച് ഭഗവതി സേവയോ വിഷ്ണുപൂജയോ അശ്വാരൂഢ പൂജയൊക്കെ ഉള്ള ഐശ്വര്യവർദ്ധനപ്രദമായിട്ടിരിക്കുന്ന കർമ്മങ്ങൾ, മഹാഗണപതി ഹോമങ്ങൾ മാസം തോറും ക്ഷേത്രത്തിൽ പോയിട്ടായാലും ഗണപതി ഹോമമൊക്കെ കഴിപ്പിക്കാൻ കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കർമ്മങ്ങൾ കൊണ്ട് ഈ ശുക്രദശയുടെ ഫലങ്ങളൊക്കെ വളരെയധികം വർദ്ധിപ്പിച്ച് കിട്ടും. പിന്നീട് അവസാനം കുറച്ചുകൂടെ നമുക്ക് ആയസൊക്കെ ഒത്തിരി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മളായിട്ട് ഇഴച്ചുകളും അലച്ചിലും കഷ്ടപ്പാടും ഒക്കെ ഉണ്ടാകുന്ന ഒരു ആദിത്യ ദശയാണ് ആ ഒരു 6 വർഷം നമുക്ക് കിട്ടുക. വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ ആ സമയത്ത് കഴിയുന്നത്ര പഞ്ചാക്ഷരം ജപിക്കണം. ആദിത്യ ദശയിലൊക്കെ ഇരിക്കുന്ന ഇപ്പോൾ പ്രായമായ ആൾക്കാരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ അവരൊക്കെ ഈ ഒരു സമയം ആദിത്യ ദശാകാലം വളരെയധികം സൂക്ഷിച്ച് കഴിയുന്നത്ര പഞ്ചാക്ഷരമൊക്കെ ജപിച്ച് ശിവക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തണം. അതൊക്കെ കൊണ്ടുവേണം ഇവരുടെ ആ ദുരിതങ്ങൾക്ക് സമാധാനം ഉണ്ടാക്കാനായിട്ട്. ഗ്രഹത്തിൽ വെച്ച് മൃത്യുഞ്ജയ ഹോമങ്ങൾ, ശിവന് പ്രത്യേകം പൂജകൾ, അഘോര ഹോമങ്ങളൊക്കെ കഴിപ്പിക്കാൻ കഴിയുന്നവർ കഴിപ്പിക്കണം. ഗണപതി ഹോമം കഴിപ്പിക്കാൻ കഴിയുന്നവർ കഴിപ്പിക്കണം. അതുപോലെ ഗണപതി യന്ത്രം, മൃത്യുഞ്ജയ യന്ത്രം തുടങ്ങിയിട്ടുള്ള യന്ത്രങ്ങളൊക്കെ ധരിക്കാൻ കഴിയുന്നവർ ധരിക്കുകയും ചെയ്യണം. അങ്ങനെ ഈ ആദിത്യ ദശാകാലം വളരെ ഒരു വിഷമമില്ലാതെ തന്നെ അവർക്ക് കഴിച്ചു കൂട്ടിക്കൊണ്ട് പോകാൻ കഴിയും. ഇവർക്ക് ഏറ്റവും അനുകൂലമായ ദിവസം വെള്ളിയാഴ്ചയാണ്. 4, 13, 22, 31 തീയതികൾ അവർക്ക് വളരെ അനുകൂലമായ തീയതികളായിട്ടാണ് പറയപ്പെടുന്നത്. ഇവർക്ക് ചുവന്ന നിറമാണ് അനുകൂലമായ നിറം. വാഹനങ്ങളും വസ്ത്രങ്ങളും ഒക്കെ തിരഞ്ഞെടുക്കുമ്പോൾ ഇതിൻ്റെ കോമ്പിനേഷനുകളും ഈ ചുവപ്പൂടെ വരുന്ന രീതിയിലുള്ള കോമ്പിനേഷനുകളൊക്കെ എടുക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൻ്റെ ഗോമേദകരത്നമാണ് ഇവർ ധരിക്കേണ്ടത്. മുത്തും മാണിക്കും ഇവർ ധരിക്കാൻ പാടില്ല. ഇവർക്ക് വനദുർഗയാണ് ഭാഗ്യദേവത. വനദുർഗയെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. മകം ചോതി വിശാഖം അനിഴം തൃക്കേട്ട മൂലം പൂരാളം ഉത്രാളം തിരുവോണം അവിട്ടം എന്നീ പുരുഷ നക്ഷത്രങ്ങൾ സ്ത്രീകൾക്ക് വിവാഹത്തിന് വളരെ അനുയോജ്യമായിരിക്കുന്ന നക്ഷത്രമായിരിക്കും. പൂരുരുട്ടാതി രേവതി ഭരണി രോഹിണി മകയിരം തിരുവാതിര പുണർദം പൂയം ആയില്യം ഈ നക്ഷത്രങ്ങളൊക്കെ പുരുഷന് അനുകൂലമായിരിക്കുന്ന സ്ത്രീ നക്ഷത്രങ്ങളാണ്. ഇവർക്ക് ഉത്രട്ടാതി അശ്വതി കാർത്തിക ഉത്രത്തി മുക്കാല അത്തം ഈ നാളുകൾ പ്രതികൂലമായ നക്ഷത്രങ്ങളാണ്. ഇവരുമായിട്ടുള്ള കൂട്ട് സംരംഭങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് നഷ്ടസാധ്യതകൾ ഉണ്ടാവാനിടയുണ്ട്. ഈ ശാസ്ത്രജ്ഞൻ, അധ്യാത്മിക വിഷയങ്ങൾ, വിദ്യുച്ഛക്തി, വിമാനം, വനശാസ്ത്രജ്ഞൻ, അതുപോലെ ജ്യോതിഷം, ഡോക്ടർ, മെഡിക്കൽ സംബന്ധമായിട്ട് പ്രാചീന ചരിത്രങ്ങളുടെ ഉദ്ധാരണ സംബന്ധമായ പ്രാചീന ചരിത്രങ്ങളെക്കുറിച്ച് പഠിക്കുന്നത് സംബന്ധമായ ജോലികൾ, കയ്യെഴുത്ത് കോപ്പി പ്രസിദ്ധീകരണം, പ്രിൻറ്റിങ് ആൻഡ് പബ്ലിക്കേഷൻ സംബന്ധമായ ജോലികൾ, സെൻസസ്, സ്റ്റാറ്റിക്സ്, സ്റ്റോക്ക് എക്സ്ചേഞ്ച്, ജയിൽ വകുപ്പ്, തർജ്ജിമ പകർത്തൽ, വ്യവസായശാല, കൈത്തൊഴിൽ, അധ്യാപകവൃത്തി, ജനനേതൃത്വം ആയിട്ടുള്ള രാഷ്ട്രീയം, അതുപോലെ ചിത്രപ്പണി, വസ്തുക്കളുടെ വ്യാപാരം, ക്ഷേത്രജീവനക്കാരായിട്ടുള്ള ജോലികൾ, സമുദ്ര സംബന്ധമായിട്ടുള്ള ഗവേഷണം, അങ്ങനെയുള്ള ജോലികൾ, കാർഷിക വൃത്തികൾ, കലാരംഗങ്ങളിലെല്ലാം നന്നായിട്ട് ശോഭിക്കാൻ കഴിയും. രത്നവ്യാപാര മേഖല, സർക്കാർ സർവീസുകളിൽ ഇവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ജോലികൾ കിട്ടാം. സീ ഫുഡ് മേഖലകളിൽ ജോലി കിട്ടാം. നഴ്സിംഗ് ജോലികൾ, അത് മെഡിക്കലിന് മുമ്പേ നമ്മൾ പറഞ്ഞ മെഡിക്കൽ ഫീൽഡിൽ നഴ്സിങ്ങിനും ഒക്കെ ഇവർക്ക് പറ്റുന്നതാണ്. ഓഫീസ് സ്റ്റാഫുകളായിട്ട് ക്ലറിക്കൽ, റവന്യൂ, ഫോറസ്റ്റ്, സേനാ പരിശീലന വിഭാഗങ്ങൾ, പൃഥ്വിവേലകൾ, അത് ഈ പറഞ്ഞിട്ടുള്ള അങ്ങനെയുള്ള ജോലികളൊക്കെ ഗൾഫിലുമൊക്കെ പോകുന്നവർക്ക് അങ്ങനെയൊക്കെ ചിലപ്പോൾ ജോലികൾ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവാം. ജനറൽ വർക്ക് വിഭാഗങ്ങളിലുള്ള എല്ലാ ജോലികളും, പ്രസംഗം, നാട്യകല, കയർ മേഖല, കായിക ശേഷിയുള്ള തൊഴിൽ മേഖലകൾ, പാചകല, ബ്യൂട്ടീഷ്യൻ, റിപ്പോർട്ടർ, ആതുര സേവന സംബന്ധമായിരിക്കുന്ന എല്ലാ മെഡിക്കൽ ജോലികളിലും ഇവർക്ക് വളരെയധികം നൈപുണ്യം നേടാനും അതിലൊക്കെ വളരെയധികം ശോഭിക്കാനും കഴിയുന്നതാണ്. നമ്മുടെ ഈ 27 നക്ഷത്രങ്ങളിലെ 24 നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ ഇതുവരെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൂരുട്ടാതി, ഉത്തുട്ടാതി, രേവതി ഇങ്ങനെ 3 നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ കൂടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒക്കുന്നെങ്കിൽ ഈ ഒരു ആണ്ടുപുറപ്പ് 1-ാം തീയതിയാണ് വരാൻ പോകുന്നത്. ഈ ആണ്ടുപുറപ്പ് 1-ാം തീയതി വരുന്ന കഴിയുമ്പോൾ 1 വർഷത്തെ ഫലങ്ങളാണെന്നാണ് പറയുക. അപ്പം നമുക്ക് ആ ഒരു കൂറിരാശി വെച്ചിട്ട്, മേടക്കൂറ്, ഇടവക്കൂർ എന്ന് പറഞ്ഞാൽ ആ കൂറിരാശി വെച്ചിട്ട് ആ ഒരു വർഷം നമുക്ക് കിട്ടാവുന്ന ഗുണഫലങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് നമുക്ക് ഒന്ന് ചിന്തിച്ച് അതിനെക്കുറിച്ചൊരു ഘടന നടത്തണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
അത് നമുക്ക് പുറകെ പിന്നീട് ഇടാൻ പറ്റും. ഇപ്പോൾ ഈ കൊറോണ സമയമായതുകൊണ്ട് നമുക്ക് നിത്യവും വീഡിയോകൾ ഇടാൻ പറ്റുന്നുണ്ട്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കൊറോണയുടെ അങ്ങോട്ട് നമുക്കിപ്പോൾ പുറത്തോട്ടധികം ഞാൻ യാത്രയൊന്നും പോകാൻ പറ്റുന്നില്ല. ഇവിടെ വെച്ച് ഈ ഓൺലൈനിലൊക്കെ നടത്തുന്ന പൂജകൾ മാത്രമേ എടുക്കുന്നുള്ളൂ, അല്ലാതെ ആൾക്കാരെയും ഇവിടെ വരുത്തിയിട്ട് ഇവിടെ വെച്ചുള്ള പൂജകളൊന്നും നമുക്കിപ്പോൾ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അച്ഛനും പ്രായമൊക്കെയുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് അതിന് സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഇവിടോട്ട് നമ്മളധികം ആൾക്കാരെ ഒന്നും വരുത്തിയുള്ള പൂജകൾ എടുക്കുന്നില്ല. അതുകൊണ്ടൊരു ഫ്രീഡം കിട്ടുന്നതുകൊണ്ടാണ് നമുക്ക് നിത്യവും ഇങ്ങനെ ഈ ഒരു വീഡിയോകൾ എടുത്തിടാനായിട്ട് കഴിയുന്നത്. പിന്നീട് നമുക്ക് എല്ലാ ഞായറാഴ്ചകളിലും ഒരു രാവിലെ 5:30 ആകുമ്പം വീഡിയോ പൂജ ഉണ്ടെങ്കിലും നമുക്ക് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് പൂജയ്ക്ക് പോകാൻ പറ്റുന്ന രീതിയിൽ ഉള്ളി വീക്ക്ലി ആയിട്ട് നമുക്ക് മാറ്റി വീഡിയോകൾ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മുടെ ബന്ധുമിത്രാദികൾക്കും സ്നേഹിതർക്കും ഒക്കെ അയച്ചു കൊടുക്കണം. അവരിൽ നിന്നെല്ലാം അവർക്കെല്ലാം ഇത് പ്രയോജനപ്രദമാകാനായിട്ടുള്ള ഒരു അവസരം നിങ്ങൾ ഉണ്ടാക്കണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോവുമായിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. നമസ്കാരം.